ശ്രീകൃഷ്ണ ജ്യോതിഷാലയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഓഗസ്റ്റ് മാസത്തെ ഫലമാണ് പറയുന്നത്. ഓഗസ്റ്റ് മാസത്തിൽ മൂലം, പൂരാടം, ഉത്രാടം എന്ന ധനുക്കൂറുകാർക്കുള്ള ഫലമാണ് പറയുന്നത്. രാശി പരിശോധിക്കുകയാണെങ്കിൽ 2-ാം ഭാവത്തിൽ ശനി, 3-ാം ഭാവത്തിൽ വ്യാഴം, 6-ാം ഭാവത്തിൽ രാഹു, 8-ാം ഭാവത്തിൽ സൂര്യൻ, ബുധൻ, 9-ാം ഭാവത്തിൽ ചൊവ്വ, ശുക്രൻ, 12-ാം ഭാവത്തിൽ കേതു. ഈ മാസം അത്ര ക്ലിയർ അല്ലാത്ത ഒരു മാസമാണ് കാണുന്നത്. അത് കാരണം തന്നെ ആരോഗ്യം പൊതുവെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. അസുഖങ്ങൾ വരാതെ നോക്കണം. ഒന്നാമത് ഈ വൈറസ് സംബന്ധമായിട്ടുള്ള സമയമാണ് ഇപ്പോൾ ഉള്ളത്. കൊറോണ, അങ്ങനെ കോവിഡ്, അങ്ങനെയുള്ള വൈറസ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ വരാതെ വളരെ ശ്രദ്ധിച്ചു വേണം കൈകാര്യം ചെയ്യണമെങ്കിൽ. അതുപോലെ തന്നെ കുടുംബത്തിൽ അന്തരീക്ഷം അത്രയ്ക്കൊരു തൃപ്തികരമായിരിക്കില്ല. അത് വളരെ ശ്രദ്ധിച്ചു വേണം കൈകാര്യം ചെയ്യണമെങ്കിൽ. സന്താനങ്ങളെ കൊണ്ട് പലവിധ ബുദ്ധിമുട്ടുകളും വരുവാനുള്ള സാധ്യതയുണ്ട്. കടബാധ്യതകളെ പറ്റി കുറച്ച് കടബാധ്യതകൾ വന്ന് വർദ്ധിച്ചു വരുവാനും അതിനെ പഠിച്ചു നിർത്തുവാനുള്ള പ്രയാസകരമായിട്ടുള്ളൊരു സംവിധാനമാണ്. ഒരു മനോവിഷമങ്ങൾ മനസ്സിലേക്ക് അലട്ടി വരാറുണ്ട്. അതുപോലെ തന്നെ ദേഹസംബന്ധമായിട്ടുള്ള പൊതുവെയുള്ള ആരോഗ്യ സംബന്ധമായിട്ടുള്ളത് അത്രയൊരു ക്ലിയർ അല്ല എന്നുള്ളതും കാണുന്നുണ്ട്. അതുപോലെ തന്നെ കടബാധ്യതകൾ മൂലം കുറച്ച് ബുദ്ധിമുട്ട് പോകാനും, ഗവൺമെൻറ് സംബന്ധമായിട്ടുള്ള ലോണുകളും മറ്റുള്ള എടുത്തിട്ടെങ്കിൽ അതെല്ലാം വളരെ ഏറെ പ്രയാസകരമായിട്ടുള്ള ഒരു സൃഷ്ടിക്കുന്ന ഒരു ലെവലുകൾ വരികയും, അതുപോലെ തന്നെ ഭാഗ്യം പൊതുവെ കുറഞ്ഞിരിക്കുന്ന ഒരു സമയം കൂടിയാണ് ഇപ്പോൾ കാണുന്നത്. ഉദ്ദിഷ്ട കാര്യങ്ങളിലെല്ലാം നടക്കുവാൻ വളരെ താമസങ്ങൾ നേരിടേണ്ടി വരും എന്ന് തന്നെ പറയാം. കർമ്മസ്ഥാനം പൊതുവെ തൊഴിൽ സംബന്ധമായിട്ട് വളരെ ഇടിവാണ് കാണുന്നത്. എന്നിരുന്നാലും സ്ഥിര തൊഴിലിന് പോകുന്നവർക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല. പക്ഷേ ബിസിനസ്സുകാർ മറ്റുള്ളവർക്കൊക്കെയാണ് ബുദ്ധിമുട്ടുകൾ കാണുന്നത്. വസ്ത്രമേഖലയിൽ പെട്ടിരിക്കുന്നവർ കുറച്ച് ഉണർവ് വരികയാണെങ്കിലും അത്രയ്ക്കൊരു മേൽക്കോയ്മ കാണുന്നില്ല. വാഹന വിപണിയിൽ ചെയ്യുന്നവർക്കും സ്വർണ്ണാഭരണ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും അതെല്ലാം വളരെ പൊതുവെ ദോഷകരമായിട്ടൊരു സമയമാണ് ഇപ്പോൾ ചെയ്യുക. പ്രത്യേകിച്ച് പരിഹാരം ചെയ്യുക. സാധാരണ ശനിക്ക് ചെയ്യാറുള്ള നീരാഞ്ജന, നെയ്വിളക്ക് എന്നിവ വഴിപാട് നടത്തി വരിക. മഹാവിഷ്ണുവിന് തുളസിമാല, പാൽപ്പായസം, മഞ്ഞപ്പട്ട് എന്നിവയും നിവേദ്യ പൂജയും നടത്തുക. അതുപോലെ തന്നെ മൂലം നക്ഷത്രക്കാർക്ക് ഗണപതിക്ക് നാളികേര പൂജ, പൂരാട നക്ഷത്രക്കാർക്ക് വെള്ളിയാഴ്ച ഭഗവതിക്ക് സഹസ്രനാമാർച്ചന, ഉത്രാട നക്ഷത്രക്കാർക്ക് ശിവനെങ്കിൽ ധാര, വിളക്ക്, മാല എന്നിവ നടത്തുന്നത് മൂലം വളരെ ഗുണകരമായിട്ടുള്ള